ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് 350 സ്റ്റാൻഡേർഡ് അതിൻ്റെ ഫോർക്ക് ഓയിൽ മാറുന്നതാണ് എന്ന് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയുടെ ലെന്ത് കുറയ്ക്കാൻ വേണ്ടി എല്ലാം ഇളക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഒരു പൈപ്പിൻ്റെ ഓയിലും മാറിയിട്ടുണ്ട്. പുതിയത് ഒഴിച്ചില്ല, പഴയത്. ഇനി ഇതിൽ ഞാൻ മാറുന്നത് കാണിക്കുകയാണ്. ഇതിലാവശ്യമായിട്ട് വരുന്ന ടൂൾസ് ഒരു ഹാമർ, ഒരു സ്ക്രൂ സ്പാനർ, അല്ലെങ്കിൽ അതേപോലെ ഒരു 12 ടീ, 24 റിങ്സ്, ഒരു 8 ടീ, ഒരു 12 സ്പാനർ, 12 റിങ്സ്, അല്ലെങ്കിൽ ഇത്രയാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്. പിന്നെ ഓയില്, ഫോർക്ക് ഓയിൽ, ബുള്ളറ്റിൻ്റെ 200 ml, ഒരു പൈപ്പിൽ 200 ml ആണ് ഒഴിക്കുന്നത്. ഓക്കെ, നമുക്കിത് ഇളക്കുന്നത് കാണാം. അഡ്ജസ്റ്റ് ചെയ്ത് ചിലതിൽ ടൈറ്റ് ആയിരിക്കും, അപ്പോൾ ഒന്ന് പഞ്ച് ചെയ്ത് ഇളക്കുന്നത് നല്ലത്. എല്ലാ 20,000 കിലോമീറ്റർ വെച്ച് നമുക്ക് ഓയിൽ മാറാണ്ടതാണ്. 15 അല്ലെങ്കിൽ 20. നന്നായിട്ട് ട്രെയിനായി വരണം. ഞാൻ നേരത്തെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഈ വയറൊന്നും ബ്രേക്ക് ആവരുത്. ഇവിടെ ഈ അലങ്കി ഇളകാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇളക്കിയത്. എന്ത് വേണം, ഇവിടെ ഇളകിയാണെങ്കിൽ പ്രശ്നമില്ല. നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി വിട്ടാൽ മതി. അല്ലെങ്കിൽ മേളിൽ നിന്ന് ഇതേപോലെ ഇളക്കി വളരെ സൂക്ഷിച്ച് ഇതിൽ ഇങ്ങനെ ചുറ്റി വയ്ക്കണം. ഓക്കെ, ഓയിൽ ഫില്ല് ചെയ്യണം നമ്മൾ. അപ്പോൾ ഇത് 200 മില്ലിയാണ് ഇതിൽ വരുന്നത്. ഇത് ഒരു പൈപ്പിൽ നമുക്ക് ഒഴിക്കും. ഗ്ലൂ എടുത്തോണ്ടേ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. ഇത് ശ്രദ്ധിക്കുക, എരിക്കുള്ള ഭാഗം അടിയിൽ വരണം, ഇത് മേളിൽ. ഓക്കെ, നന്നായിട്ടൊന്ന് ഉടച്ചാൽ മതിയാകും.
നമുക്ക് മാറാം. പുതിയ വണ്ടികൾ പെട്രോളൊന്നും ഒഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. 200 മില്ലി നമ്മൾ ഒഴിക്കുകയാണ്. അതായത് വളരെ അല്ലെങ്കിൽ ബോൾട്ട് മേലിൽ.
ആകുമ്പോൾ അതേപോലെ ABS-ൻ്റെ കണക്ഷൻ കൊടുത്ത് അതിൻ്റെ ഡിസ്ക് യൂണിറ്റും കൂടെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആകും. അത് സമയം കൂടുതലെടുക്കും എന്നതുകൊണ്ട് ഞാൻ വീഡിയോ ചുരുക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഒരുമിച്ച് കാണുന്നത് വരെ എല്ലാവർക്കും